എൻ്റെ പേര് ടോം എന്നാണ്. ഞാൻ ഹ്യൂസ്റ്റണിലായിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ഉപവാസ പ്രാർത്ഥനയിലും ഞാൻ രണ്ട് ദിവസം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ ഓർക്കുന്നത്. മെട്രോ ചർച്ചിലും എനിക്ക് കടന്നു വരുവാനും ഒരു രണ്ട് വർഷങ്ങൾക്ക് മുൻപ് കടന്നു വന്നു ഒരു ഞായറാഴ്ച സൂക്ഷിപ്പാനും എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്ന സഭയ്ക്ക് നേതൃത്വം നൽകുന്ന പ്രിയ കർത്തൃദാസനെ ഞാൻ വന്ദനം ചെയ്യുന്നു. കുടുംബം, മറ്റ് സഭയിലുള്ള കർത്തൃദാസന്മാർ അനേകർ, ഇന്നത്തെ ക്ഷണിക്കപ്പെട്ട അതിഥിയായി കടന്നു വരികയും കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ബെൻസിമൻ, നിങ്ങളെല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ വന്ദനം ചെയ്യുന്നു. ഇങ്ങനെ ഒരു അവസരം എനിക്ക് ഒരുക്കിയതിൽ കർത്താവിനോട് നന്ദി പറയുന്നു. ഒപ്പം തന്നെ പ്രിയ പാസ്റ്ററോട് കുടുംബത്തോട് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളോടൊപ്പം പൂർണ്ണ സമയം എനിക്കായിരിക്കുവാൻ കഴിയുന്നില്ല, മറ്റൊരു മീറ്റിംഗിൽ കയറേണ്ടതുള്ളത് കൊണ്ട്. പക്ഷേ ഇപ്പം കഴിയുമ്പോൾ തന്നെ ഞാൻ ലീവ് ചെയ്യും. ദയവായി എന്നോട് ദൈവനാമത്തിൽ ക്ഷമിക്കുക. നാം ഒരുമിച്ച് കർത്താവിനെ അല്പസമയം സ്തുതിക്കുവാൻ പോകുകയാണ്. നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ കർത്താവിനെ സ്തുതിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ കരങ്ങളെയൊക്കെ അടിച്ച് പാടി കർത്താവിനെ സ്തുതിക്കുവാനിടയാകട്ടെ. കുഞ്ഞിന്റെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടായി. നിങ്ങളൊക്കെ പാടും, സ്ക്രീൻ ഓഫ് ആണെങ്കിൽ നിങ്ങളൊക്കെ പാടുന്നുണ്ട്, ആരാധിക്കുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഇവിടെ നിന്ന് പാടുന്നതും ആരാധിക്കുന്നതും ഒക്കെ. സൂമിൽ കൂടെ വർഷിപ്പ് ചെയ്യാനും പ്രസംഗിക്കുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആക്ച്വലി, ഒരു ഓഡിയൻസ് ഇല്ലാത്തത് കൊണ്ട്. പക്ഷെ ഇവിടെ ഒത്തിരി പേര് വീഡിയോ ഓൺ ചെയ്ത് നിങ്ങളൊക്കെ ആരാധിക്കുന്നതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം. കർത്താവ് ഇവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങളെ ഒക്കെ ഏകാഗ്രമാക്കി ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കുവാൻ ഉപവാസ പ്രാർത്ഥനയോടെ ഈ ഞായറാഴ്ച വൈകിയ സമയത്ത് നാം കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിന്റെ ക്ഷീണം ഒക്കെ നന്നായി അറിയുന്ന ഒരു നല്ല നാഥനുണ്ട്. നമ്മുടെ മാനസികമായിട്ടുള്ള ക്ഷീണങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഒരു അറിയുന്ന നല്ല നാഥൻ. പാട്ടുകാരന് പ്രകാരം പറയുന്ന ക്ഷീണിതനാകുമ്പോൾ തോളതിൽ വഹിച്ച് ലാളിച്ച് നടത്തുന്ന ഒരപ്പൻ, ഇത്ര മഹത്വകരമേറിയ ഒരു പദവി അനേകർക്ക് ലഭിക്കാതിരിക്കുമ്പോൾ, നമ്മളെ വിളിച്ചു വേർതിരിച്ച യേശുവിൻ്റെ സ്നേഹത്തെ ഓർക്കുമ്പോൾ, അന്ത്യം വരെയും അവൻ കരുതുമെന്നുള്ളൊരു ഉറപ്പ്. നാം പലപ്പോഴും നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാം പറഞ്ഞുറപ്പിക്കുക, നമ്മളെ തന്നെ പറഞ്ഞുറപ്പിക്കുന്ന ഒരു വാക്യമുണ്ട്, വാഗ്ദത്തം ചെയ്ത കർത്താവ് അവൻ വിശ്വസ്തൻ. ഹാലലൂയ, അവൻ വാക്ക് മാറാത്തവൻ. ഹാലലൂയ, എത്ര പേർക്ക് അതൊന്നുകൂടെ ഓർത്ത് കർത്താവിന് നന്ദി പറയാൻ പറ്റും. യേശുവേ, അങ്ങ് ഞങ്ങളെ വിളിച്ചു വേർതിരിച്ചതിന് നന്ദി. അങ്ങ് ഞങ്ങളെ മേൽ ചൊരിഞ്ഞ വാഗ്ദത്തം അങ്ങ് ഓരോ ദിവസവും നിറവേറുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് ഹൃദയത്തിൽ നിന്ന് പറയുവാൻ കഴിയുന്നവർ, പറഞ്ഞ ആദരങ്ങളെ ചലിപ്പിച്ച അല്പസമയം ആദരങ്ങളെ ചലിപ്പിച്ച കർത്താവിനെ സ്തുതിക്കുവാൻ കഴിയുന്നവരെല്ലാം, ആരും മൗനമായിരിക്കാതെ, നിർവിചാരികളായിരിക്കാതെ, സൂമിൽ കൂടെയാണെങ്കിലും കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ് നാം ആയിരിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യത്തിലിരുന്നുകൊണ്ട് ആദരങ്ങളെയൊക്കെ ചലിപ്പിച്ച് അഭിഷേകം പ്രാപിച്ച ദൈവങ്ങൾ, അന്യഭാഷകളിൽ സ്തുതിക്കുവാൻ കഴിയുന്നവരെല്ലാം ആദരങ്ങളെ ചലിപ്പിച്ച് ദൈവിക സാന്നിധ്യം നമ്മുടെ സൂം മീറ്റിംഗിൽ പകരട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവിക സാന്നിധ്യമല്ലാതെ മറ്റൊന്നും വേണ്ട എന്ന് ഹൃദയത്തിൽ നിന്ന് പറയുവാൻ, അപ്പ അങ്ങല്ലാതെ മറ്റൊന്നും വേണ്ട, അങ്ങയുടെ സാന്നിധ്യമല്ലാതെ മറ്റൊന്നും വേണ്ട. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകത്തിൽ നാം കാണുന്ന പോലെ ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം എന്റെ കൂടെ പോരുന്നില്ല എങ്കിൽ എന്നെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുതേ. അങ്ങനെയെങ്കിൽ വളരെ അത്യന്താപേക്ഷിതമാണ് ദൈവിക സാന്നിധ്യം. ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു, യേശുവേ, വി വെൽക്കം യു, വെൽക്കം യു ഹോളി സ്പിരിറ്റ്, വി വെൽക്കം യുവർ പ്രസൻസ്. ഓ ക്ഷീണിതൻ ആകുമ്പോൾ തോളതിൽ വഹിച്ച് ലാളിച്ച് നടത്തും അപ്പനെ. ക്ഷീണിതൻ ആകുമ്പോൾ തോളതിൽ വഹിച്ച് ലാളിച്ച് നടത്തും അപ്പനെ. അങ്ങേക്കാ വേറെ ഒന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ. അങ്ങേക്കാ വേറെ ഒന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ. പറഞ്ഞേ, അങ്ങേക്കാ വേറെ ഒന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ. അങ്ങേക്കാ വേറെ ഒന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ. അന്ത്യം വരെയും
ഉലകിൻ മറവിൽ എന്നെ കരുതും ഗുരുവേ, അന്ത്യം വരയും ചിറകിൻ മറവിൽ എന്നെ കരുതും ഗുരുവേ. അങ്ങേക്കാ വേറെ ഒന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ, അങ്ങേക്കാ വേറെ ഒന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ. ഇതൊരു തീരുമാനമായി ചേർന്ന് എന്നോടുകൂടെ പാടുമോ? അങ്ങേക്കാ വേറെ ഒന്നിനെയും വേറെ ഒന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ. കാരണം ക്ഷീണിതൻ ക്ഷീണിതൻ ആകുമ്പോൾ തോളതിൽ വഹിച്ച് ലാളിച്ച് നടത്തും അപ്പനേ. ക്ഷീണിതൻ ആകുമ്പോൾ തോളതിൽ വഹിച്ച് ലാളിച്ച് നടത്തും അപ്പനെ. അതുകൊണ്ട് ചേർന്ന് പറഞ്ഞ അങ്ങേക്കാ, അങ്ങേക്കാ വേറെ ഒന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ. ഓ അങ്ങേക്കാ വേറെ ഒന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ. ചേർന്ന് പാടിയേ, ആരാധന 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 ആരാധന. ജീവനേക്കാ എൻ ജീവനേക്കാളും നീ വലിയതാണ് എനിക്ക്, എൻ ചൊല്ല ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ. ചേർന്ന് പറഞ്ഞു, തുല്യം ചൊല്ല ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ. ജീവനേ ജീവനേ സ്വന്തമേ അങ്ങേ മാങ്ങിൽ ചാരുന്നു ഞാൻ. ചേർന്ന് പറഞ്ഞ, ജീവനേ ജീവനേ സ്വന്തമേ അങ്ങേ മാങ്ങിൽ ചാരുന്നു ഞാൻ. ചേർന്ന് ആരാധന ഗീതമാ എന്നേ
ചേർന്ന് പറഞ്ഞ എൻ ജീവനെ കൊ എൻ ജീവനെ കാളും നീ വലിയ അന്യഭാഷകളിൽ പാടുവാൻ കഴിയുന്നവർ അങ്ങനെ ആരാധന ആരാധന എന്ന് പാടുമ്പോൾ നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ ദൈവിക സാന്നിധ്യം നിറയുമ്പോൾ നാം പോലും അറിയാതെ കിടക്കുന്ന ചില രോഗബീജങ്ങളൊക്കെ യേശു അഴിച്ചു മാറ്റുകയാണ്. ഹല്ലേലൂയ, എത്ര പേരത് വിശ്വസിച്ച് ഏറ്റെടുക്കുവാൻ തയ്യാറാ? ആമേൻ. നാം പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന രോഗബീജങ്ങളെ യേശു സൗഖ്യമാക്കുന്നു. ആരാധനയെങ്കിൽ അത് വിടുതലുകളായി അത് വ്യാപരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സംഭവിക്കുന്ന രാത്രിയായി മാറട്ടെ. വെറുതെ ചടങ്ങിന് വേണ്ടി വെച്ച ഉപവാസ പ്രാർത്ഥനയല്ല പാ, അങ്ങനെ ദൈവിക സ്പർശനം അനുഭവിക്കുവാൻ. ഹല്ലേലൂയ, ഞങ്ങളുടെ മുൻപിലുള്ള പെരുവെള്ളങ്ങളുടെ മേലെ കൂടെ ഞങ്ങളെ നടത്തുവാൻ കഴിവുള്ള ദൈവം. ഹല്ലേലൂയ. വാഗ്ദത്തമുണ്ടോ? നിങ്ങൾക്ക് പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ടോ? നമ്മുടെ കൂടെ യേശുവുണ്ട്, അവനാൽ അതിന് പരിഹാരവുമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ മുമ്പിൽ വരുന്ന പെരുവെള്ളങ്ങളാകാം, പർവ്വതങ്ങളാകാം, എന്തായാലും അതിനും മുകളിൽ കൂടി നമ്മളെ നടത്താൻ ശക്തനായ ഒരു ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. കൂടുതൽ താഴ്വര കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥമോ ഭവിക്കില്ല, കാരണം യഹോവയാണ് എന്റെ ഇടയൻ. എനിക്കൊന്നിനും ഒരു മുട്ടുണ്ടാകാതെ വണ്ണം എന്റെ ചിറകിന് കീഴിൽ നടത്തുന്ന ഒരു നല്ല നാഥൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര പേർക്ക് വിശ്വസിച്ച് നാം ഒരുമിച്ചൊരു ഗാനം ചേർന്ന് പാടുന്നു. എന്റെ ആശ്രയവും എന്റെ ഉപനിധിയും എന്നെ അവസാനത്തോളം കാക്കുവാൻ അവൻ ശക്തനാണ്. നിങ്ങൾ എത്ര പേർക്ക് ഈ ഗാനം അറിയാമെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവർ ഒരുമിച്ച് ചേർന്ന് പാടുക, ഇല്ലെങ്കിൽ വേഴ്സ് വ്യൂലിന്റെ ലിറിക്സ് ഉണ്ട്, നിങ്ങൾക്ക് അത് എടുത്ത് പാടാം. എന്റെ ആശ്രയം, സോങ് നമ്പർ 906. നാം ഒരുമിച്ച് കർത്താവിനെ പാടി സ്തുതിക്കും. നിങ്ങൾ ആയിരിക്കുന്ന സ്ഥാനങ്ങൾ കരങ്ങളെയൊക്കെ തട്ടി സന്തോഷത്തോടെ ആത്മാർത്ഥതയോടെ ചേർന്ന് പാടി കർത്താവിനെ മഹത്വപ്പെടുത്തും. എന്റെ ആശ്രയവും എന്റെ ഉപനിധിയും എന്നെ അവസാനത്തോളവും കാപ്പവനും. എന്റെ ആശ്രയവും എന്റെ ഉപനിധിയും എന്നെ അവസാനത്തോളവും കാപ്പവനും. എന്റെ യേശു എന്റെ ഉടയവൻ, എന്നെ കരുതുവാൻ അവനെന്നും മതിയായവൻ. എന്റെ യേശു എന്റെ ഉടയവൻ, എന്നെ കരുതുവാൻ അവനെന്നും മതിയായവൻ. എന്റെ ആശ്രയവും എന്റെ ഉപനിധിയും എന്നെ അവസാനത്തോളവും കാപ്പവനും. എന്റെ ആശ്രയവും എന്റെ ഉപനിധിയും എന്നെ അവസാനത്തോളവും കാത്തു പറഞ്ഞു. എന്റെ യേശു, എന്റെ യേശു എന്റെ ഉടയവൻ, എന്നെ കരുതുവാൻ അവനെന്നും മതിയായവൻ. എന്റെ യേശു എന്റെ ഉടയവൻ, എന്നെ കരുതുവാൻ അവനെന്നും മതിയായവൻ.
ഒരു പാതയും നിന്നോടടുക്കയില്ല, പകരുന്ന വ്യാധിയും പീഡിക്കയില്ല. വിശ്വാസത്തോടെ ഒരു പാതയും നിന്നോടടുക്കയില്ല, പകരുന്ന വ്യാധിയും പീഡിക്കയില്ല. അവന്റെ വിശ്വസ്തത പരിചയുമേ, പതറാതെ ജീവിപ്പാൻ കൃപ നൽകുമേ. അവന്റെ വിശ്വസ്തത പരിചയുമേ, പതറാതെ ജീവിപ്പാൻ കൃപ നൽകുമേ. എന്റെ ആശ്രയവും എന്റെ ഉപനിധിയും എന്നെ അവസാനത്തോളവും കാപ്പവനും, എന്റെ ആശ്രയവും എന്റെ ഉപനിധിയും എന്നെ അവസാനത്തോളവും കാപ്പവനും. എന്റെ യേശു എന്റെ ഉടയവൻ, എന്നെ കരുതുവാൻ അവൻ എന്നും മതിയായവൻ. എന്റെ യേശു എന്റെ ഉടയവൻ, എന്നെ കരുതുവാൻ അവൻ എന്നും മതിയായവൻ. പെരുവെള്ളങ്ങൾ മീതെ കാവിഞ്ഞെന്നാലും, പർവ്വതങ്ങൾ നേരെ ഉയർന്നെന്നാലും, പെരുവെള്ളങ്ങൾ മീതെ കാവിഞ്ഞെന്നാലും, പർവ്വതങ്ങൾ നേരെ ഉയർന്നെന്നാലും, അതിനും മീതെ എന്നെ നിർത്തിയവൻ, ഇനിമേലും നിർത്തുവാൻ ശക്തനാണവൻ. അതിനും മീതെ എന്നെ നിർത്തിയവൻ, ഇനിമേലും നിർത്തുവാൻ ശക്തനാണവൻ. എന്റെ ആശ്രയവും എന്റെ ഉപനിധിയും എന്നെ അവസാനത്തോളവും കാപ്പവനും. എന്റെ ആശ്രയവും എന്റെ ഉപനിധിയും എന്നെ അവസാനത്തോളവും കാ. എന്റെ യേശു എന്റെ ഉടയവൻ, എന്നെ കരുതുവാൻ അവൻ എന്നും മതിയായവൻ. എന്റെ യേശു എന്റെ ഉടയവൻ, എന്നെ കരുതുവാൻ അവൻ എന്നും മതിയായവൻ. എന്റെ യേശു എന്റെ ഉടയവൻ, എന്നെ കരുതുവാൻ. വിശ്വാസത്തോടെ വാക്കുകൾ ചേർന്ന് പറഞ്ഞേ. എന്റെ യേശു എന്റെ ഉടയവൻ, എന്നെ കരുതുവാൻ അവൻ എന്നും മതിയായവൻ. എന്റെ യേശു എന്റെ ഉടയവൻ, എന്നെ കരുതുവാൻ അവനെന്നും മതിയായവൻ. ദൈവത്തിന്റെ തേജസ് ഇന്നിവിടെ, ദൈവത്തിന്റെ തേജസ് ഇന്നിവിടെ പ്രകാശിക്കവേണം വെളിച്ചമായിയോ, പ്രകാശിക്കവേണം. അറിയാത്ത പാട്ടാണ്, ചേർന്ന് പാടിയേ. ദൈവത്തിന്റെ തേജസ് ഇന്നിവിടെ, ദൈവത്തിന്റെ തേജസ് ഇന്നിവിടെ പ്രകാശിക്കവേണം വെളിച്ചമായി. ആമൻ. പ്രകാശിക്കവേണം വെളിച്ചമായി. പാപത്തിന്റെ എല്ലാ അന്ധകാരവും, പാപത്തിന്റെ എല്ലാ അന്ധകാരവും ഓ എല്ലാ ഉള്ളത്തിൽ നിന്നും നീങ്ങിപ്പോകട്ടെ. ആമേൻ. എല്ലാ ഉള്ളത്തിൽ നിന്നും നീങ്ങിപ്പോകട്ടെ. സ്വർഗസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, സ്വർഗസന്തോഷം കൊണ്ടാനന്ദിപ്പാ. ഓ ആത്മശക്തിയാൽ ഇന്നു നടത്തേണമേ. ആമേൻ. ആത്മശക്തിയാൽ ഇന്നു നാട. കല്ലുപോലുള്ള, കല്ലുപോലുള്ള എല്ലാ ഉള്ളങ്ങളെയും ചെറുപാടിയേ, കല്ലുപോലുള്ള എല്ലാ ഉള്ളങ്ങളെയും ആമേനിന്നു മെഴുകുപോൽ ഉരുക്കേണമേ. ആമേനിന്നു മെഴുകുപോൽ ഉരുക്കേണമേ. വെളിച്ചങ്ങൾ വിശുന്നു, അന്ധകാരം മാറുന്നു. വെളിച്ചങ്ങൾ വിശുന്നു, അന്ധകാരം മാറുന്നു. ദൈവത്തിൻ്റെ ആത്മാ ഉള്ളിലാകുമ്പോൾ ആമേൻ. ദൈവത്തിൻ്റെ ചേർന്ന് വിശ്വാസത്തോടെ വെളിച്ചങ്ങൾ, വെളിച്ചങ്ങൾ വിശുന്നു, അന്ധകാരം മാറുന്നു. വെളിച്ചങ്ങൾ വിശുന്നു, അന്ധകാരം മാറുന്നു. ദൈവത്തിൻ്റെ ആത്മാ ഉള്ളിലാകുമ്പോൾ ആമേൻ. ദൈവത്തിൻ്റെ ആത്മാ ഉള്ളിലാകുമ്പോൾ മായയായ ലോകത്തിൽ ഞാൻ ചേർന്ന് നിൽക്കാതെ, മായയായ ലോകത്തിൽ ഞാൻ ചേർന്ന് നിൽക്കാതെ, എൻ്റെ രക്ഷകനായ യേശുവിൽ ഞാൻ ആശ്രയിച്ചിടും. ആമേൻ. രക്ഷകനായ യേശുവിൽ ഞാൻ ആശ്രയിച്ചിടും. ആത്മസന്തോഷം ദോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ. ആമേൻ. ആത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. ആമേൻ. ആത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ തേജസ് ഇന്നിവിടെ, ദൈവത്തിൻ്റെ തേജസ് ഇന്നിവിടെ.
ഇവിടെ ആമേൻ പ്രകാശിക്കവേണം വെളിച്ചമായി ഓ പ്രകാശിക്കവേണം വെളിച്ച പാപത്തിന്റെ എല്ലാ അന്ധകാരവും ആമേൻ പാപത്തിന്റെ എല്ലാ ഒരാഖാരികമാനായ എല്ലാ ഉള്ളത്തിൽ നിന്നും നീങ്ങി പോകട്ടെ ആമേൻ എല്ലാ ഉള്ളത്തിൽ വിശ്വാസിച്ച് ചേർന്ന് പാടിയ വെളിച്ചങ്ങൾ വെളിച്ചങ്ങൾ വീശുന്നു അന്ധകാരം മാറുന്നു ീശുന്നു അന്ധകാരം മാറുന്നു ദൈവത്തിന്റെ ആത്മാ ഉള്ളിലാകുമ്പോൾ ആമേൻ ദൈവത്തിന്റെ ആത്മാ ഉള്ളിലാകുമ്പോൾ മായയായ ലോകത്തിൽ ഞാൻ ചേർന്നു നിൽക്കാതെ മായയായ ലോകത്തിൽ ഞാൻ ചേർന്നു നിൽക്കാതെ എന്റെ രക്ഷകനാമേശുവിൽ ഞാൻ ആശ്രയിച്ചിടും ആമേൻ രക്ഷകനാമേശുവിൽ ഞാൻ ആശ്രയിച്ചിടും സ്വർഗ സന്തോഷം കൊണ്ടാനന്ദിപ്പാൻ സ്വർഗ സന്തോഷം പോരാഖാരികമാനാറാ ഓ ആത്മശക്തിയാൽ ഇന്നു നടത്തേണമേ ആത്മശക്തിയാൽ ഇന്നു കല്ലുപോലുള്ള കല്ലുപോലുള്ള എല്ലാ ഉള്ളങ്ങളെയും നഗരകമന വൈദേരി ഖാരികമാനാറീബാ രാജാരാ ഓ എല്ലാ ഉള്ളത്തിൽ നിന്നും നീങ്ങിപ്പോകട്ടെ ആമേൻ എല്ലാ ഉള്ളത്തിൽ നിന്നും നീങ്ങിപ്പോകട്ടെ അഭിഷേകം പ്രാപിച്ച ദൈവമക്കൾ അന്യഭാഷകളിൽ ചുരിക്കുവാൻ കഴിയുന്നവർ ചേർന്ന് അല്പസമയം ആ ദൈവിക സാന്നിധ്യത്തിന് വേണ്ടി സമർപ്പിച്ചു കൊടുത്തേ ദൈവത്തിന്റെ തേജസ് ഇറങ്ങട്ടെ വ്യക്തി ഭവനങ്ങളിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ വ്യക്തി ജീവിതങ്ങളിൽ കുഞ്ഞുങ്ങളുടെ മേൽ ഹല്ലേലൂയ ദൈവത്തിന്റെ ശക്തി ഒരു നിമിഷം നമ്മുടെ ഹൃദയങ്ങളെ ഏകാഗ്രമാക്കി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവേ ഞങ്ങൾ പാടിയതുപോലെ അപ്പന്റെ വെളിച്ചം ഒന്ന് ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളിൽ ഒന്ന് വീശുവാൻ കർത്താവേ ഞങ്ങൾ പോലും അറിയാതെ അടഞ്ഞു കിടക്കുന്ന ചില അന്ധകാര ശക്തികൾ കർത്താവേ ഇന്ന് വരെ തുറക്കാത്ത ചില വാതിലുകൾ ദൈവിക തേജസ് കർത്താവ് ദൈവത്തിന്റെ വെളിച്ചങ്ങൾ വീശും അത് തുറക്കുവാനിടയാകട്ടെ അപ്പാ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു ഞങ്ങളുടെ തേജസ്സിനാൽ ഞങ്ങൾ ഞങ്ങളെ മുറ്റും നിറയ്ക്കണമേ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞ് കർത്താവേ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു ദൈവത്തിന്റെ തേജസ്സിനായിട്ട് അങ്ങയുടെ ശക്തിക്കായിട്ട് കർത്താവേ ഞങ്ങളുടെ ആത്മനിലങ്ങളെ കർത്താവേ ഞങ്ങളുടെ ആത്മമണ്ഡലങ്ങളെയൊക്കെ അങ്ങൊന്ന് നിറയ്ക്കണമേ ദൈവിക സ്നേഹത്തുകൾ ഞങ്ങൾ ഞങ്ങളെ നിറയ്ക്കണമേ അപ്പാ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞ് പരിശുദ്ധനെ പിതാവേ ഈ നല്ല സമയത്തിനായി ഒന്ന് സ്തുതിക്കുന്നു സ്തോത്രം ചെയ്യുന്നപ്പ ഞങ്ങൾ ഉപാസത്തോടെ പ്രാർത്ഥനയോടുകൂടെ ഞങ്ങൾ സഭയായി അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു കർത്താവേ കർത്താവെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ചില ദൈവിക തേജസ്സിനെ അങ്ങ് ഞങ്ങൾക്ക് മടക്കി തരണമേ കർത്താവെ ഞങ്ങളിൽ ഉള്ളത് കർത്താവെ പോരാ അതിൽ കർത്താവെ നൂറ് മടങ്ങ് കർത്താവെ നിറഞ്ഞു നിൽക്കുവാൻ അല്ല നിറഞ്ഞ് കവിയുന്നൊരു അനുഭവത്തിലേക്ക് അങ്ങ് ഞങ്ങളെ കൊണ്ടുവരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ ഹല്ലേലൂയ ചില അന്ധകാരങ്ങളൊക്കെ മാറി വെളിച്ചങ്ങൾ വീശുന്ന മീറ്റിങ്ങുകളായി ഇത് മാറട്ടെ കർത്താവെ കർത്താവെ ഞങ്ങളെ സമർപ്പിക്കുന്നു പ്രിയ കർത്തൃദാസിനെ എടുത്ത് ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങ് പ്രാർത്ഥന ഘടനായി സ്തോത്രം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ നാമത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ ഉപവാസ പ്രാർത്ഥനയുടെ ഭാഗമായി തീരുവാൻ എനിക്കും ലഭ്യമായ നല്ല അവസരത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു ബഹുമാന്യ കർത്താവിന് ദാസൻ പാസ് സതീഷ് കുമാർ കുടുംബം പാസ് ജോസ് ആനിക്കാട്ട് തുടങ്ങി മെട്രോ ദൈവസഭയുടെ ഭാഗമായ അതിശ്രേഷ്ഠരായ മറ്റ് ദൈവത്തിൻ്റെ ദാസന്മാർ ക്രിസ്തുവിലേറ്റവും പ്രിയരായ ദൈവമക്കൾ നിങ്ങളെല്ലാവരെയും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ചർച്ച് ഓഫ് ഗോഡ് സെൻട്രൽ വെസ്റ്റ് റീജിയനിൽ നിന്നും അതോടൊപ്പം വളരെ വ്യക്തിപരമായും സ്നേഹവന്ദനം ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. വളരെ ആവേശത്തോടുകൂടിയ ഈ ഉപവാസ പ്രാർത്ഥനയിലെ പങ്കാളിത്തം കാണുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞായറാഴ്ച രാവിലെ സാധാരണ ആരാധനയ്ക്ക് ശേഷം രണ്ടാമത് ഒരു മീറ്റിംഗ് എന്ന് പറയുന്നത് പൊതുവെ പലർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
എ സെക്കൻഡ് മൈൽ വിത്ത് ദ ലോർഡ് ഓർ ഫോർ ദ ലോർഡ്. ഞാൻ അനേക സ്ഥലങ്ങളിൽ ഇങ്ങനെ ഞായറാഴ്ച വൈകിട്ടത്തെ മീറ്റിങ്ങുകളിൽ ശുശ്രൂഷിക്കുമ്പോൾ പങ്കാളിത്തത്തിൽ കുറവാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ മെട്രോ ദൈവസഭയോർത്ത് വളരെ ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന ദൈവദാസന്മാർക്കായി ദൈവമക്കൾക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങളാക്കി ഈ ആണ്ടിൻ്റെ ആരംഭ ദിവസങ്ങളെ ദൈവം നമുക്ക് മാറ്റിത്തരുന്നുവല്ലോ. വെല്ലുവിളികളുടെ കാലഘട്ടം പൂർണ്ണമായി കഴിഞ്ഞു പോയിട്ടില്ല. കഴിയുന്നുവെന്നൊക്കെ നാം പ്രതീക്ഷിച്ചു. പക്ഷേ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് പ്രതിസന്ധികൾ പിന്നെയും ഏറി വരുന്നുവെങ്കിലും അതിൻ്റെ നടുവിലും കർത്താവിനെ കൂടുതൽ അടുത്തറിയുവാനും അനുഭവിച്ചറിയുവാനും ദൈവം നൽകുന്ന ഭാഗ്യത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ചെഷപ്പ്കോട് സെൻട്രൽ വെസ്റ്റ് റീജിയനോടുള്ള ബന്ധത്തിൽ മെട്രോ ദൈവസഭയും കർത്താവിൻ്റെ ദാസനും കാണിക്കുന്ന സ്നേഹം, കൂട്ടായ്മ, കരുതൽ പ്രിയമുള്ളവരെ ഒരിക്കലും മറന്നു കളയുകയില്ല. വിശേഷാൽ കോവിഡ് പ്രതിസന്ധിയുടെ ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ ദൈവസഭയ്ക്ക് പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും സഹായമായി സഭയായും വ്യക്തിപരമായും നിൽക്കുവാൻ മെട്രോ ചർച്ച് ഓഫ് ഗോഡിനെ ദൈവം തൻ്റെ കരത്തിൽ ഉപയോഗിച്ചു. എല്ലാ മഹത്വവും ദൈവത്തിന് കൊടുക്കുകയും ദൈവസഭയ്ക്കും എല്ലാ കർത്താവിൻ്റെ ദാസന്മാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ പ്രത്യേകം നന്ദി പറയുകയും ചെയ്യുന്നു. പ്രതിസന്ധികൾ വളരെ മുന്നിലുണ്ട് എങ്കിലും കർത്താവ് കൂടെ ഇരുന്ന് സഹായിക്കുന്നു. നിങ്ങൾ മാധ്യമങ്ങളിലൂടെ അനുദിനവും ഒരുപക്ഷെ വായിക്കുന്നുണ്ടായിരിക്കും. ഓരോ ദിവസവും പ്രതിസന്ധികൾ ഏറിക്കൊണ്ടിരിക്കുകയാണ്. നിയമപരമായ അനേക പ്രതിബന്ധങ്ങൾ, അനുദിനവും വർദ്ധിച്ചു വരുന്ന പീഡനങ്ങൾ, സാമ്പത്തിക സ്രോതസ്സുകളിൽ നിയമപ്രകാരം വരുത്തുന്ന പലവിധമായ തടസ്സങ്ങൾ എല്ലാം ദൈവസഭയുടെ പ്രവർത്തന മേഖലകൾക്ക് മങ്ങലേൽപ്പിക്കുവാൻ പര്യാപ്തമാണെങ്കിലും ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് നമ്മുടെ കർത്താവ് അരുളി ചെയ്തതുകൊണ്ട് എല്ലാ പ്രതിസന്ധികൾക്കും അപ്പുറം കൂടെ ഇരുന്ന് കരം പിടിച്ച് ആലോചന നൽകി കർത്താവ് വഴി നടത്തുന്നു. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന ഞങ്ങൾക്ക് തുണയായിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. തുടർന്നും നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു. റീജിയന്റെ പ്രവർത്തനങ്ങൾ ദൈവകൃപയാൽ വളരെ അനുഗ്രഹമായി നടക്കുന്നു. ഗുജറാത്തിലെ പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹമാക്കുന്നു. കഴിഞ്ഞ മാസവും 12 പ്രിയപ്പെട്ടവർ കർത്താവിനോട് ചേരുവാൻ ദൈവം അവസരവും ഭാഗ്യവും ഒരുക്കി. ഈ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ആളുകൾ കർത്താവിങ്കിലേക്ക് തിരിയുവാൻ ദൈവം സാഹചര്യങ്ങളെ അനുകൂലമാക്കി തീർത്തു. പ്രതിസന്ധിയുടെ നടുവിലാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി ഏറ്റവും അധികം വെളിപ്പെടുന്നതെന്ന് ഈ കാലഘട്ടവും നമുക്ക് വെളിപ്പെടുത്തി തന്നു. അതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ്. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാറ്റിൻ്റെയും പിന്നിൽ ദൈവത്തിന് നിശ്ചയമായും പദ്ധതികളുണ്ട്, ഉദ്ദേശങ്ങളുണ്ട്. കർത്താവ് അത് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. പ്രത്യേകാൽ മധ്യപ്രദേശ് സത്ന എന്ന് പറയുന്ന സ്ഥലത്ത് ശുശ്രൂഷിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ബിജു തോമസ്, അദ്ദേഹത്തോടുകൂടെ ദൈവത്തെ ആരാധിക്കുന്ന നല്ലൊരു കൂട്ടം ദൈവമക്കളുണ്ട്. മലയാളികൾ വളരെ പരിമിതമാണ്. 3-4 മലയാളികൾ ഒഴികെ മറ്റ് നമ്മുടെ ഭാഷ സംസാരിക്കുന്ന ആരും തന്നെയില്ല. 2 മുമ്പ് ആരാധനയ്ക്കിടയിൽ സുവിശേഷ വിരോധികൾ കടന്നു വന്ന വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. അതോട് ചേർന്ന് കർത്താവിൻ്റെ ദാസനും ആ ചർച്ചിലുള്ള ഒരു സഹോദരനുമെതിരെ കേസ് ഫയൽ ചെയ്യപ്പെട്ടു. മുൻകൂർ ജാമ്യത്തിനു വേണ്ടി നാം സെഷൻ കോടതിയിലും അതോടൊപ്പം ഹൈക്കോടതിയിലും പരിശ്രമം നടത്തി. പക്ഷേ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ ലഭിക്കാത്തത് കൊണ്ട് കഴിഞ്ഞ ഡിസംബർ മാസം 16 പോലീസിന് കീഴടങ്ങേണ്ടി വന്നു.
അങ്ങനെ നീണ്ട ഒരു മാസം ആ കർത്താവിൻ്റെ ദാസനും പ്രിയപ്പെട്ട സഹോദരൻ 78 വയസ്സോളം പ്രായമുള്ള ഒരു പ്രിയപ്പെട്ട പിതാവാണ്. അവര് കാരാഗ്രഹവാസത്തിലായിരുന്നു. ഇന്നലെയാണ് ആ പ്രിയപ്പെട്ടവര് റിലീസാകുവാനായിട്ടിടയായി തീർന്നത്, മിനിഞ്ഞാന്ന് വൈകിട്ട്. പിന്നെയും മുന്നിൽ വല്ലാത്ത പ്രതിസന്ധികളുണ്ട്. തുടർന്ന് ആ കേസുകൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഭാരതത്തിലെ കേസിന്റെ രീതികളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ആ പ്രിയ കർത്താവിൻ്റെ ദാസനോട് കഴിഞ്ഞ രാത്രി സംസാരിക്കുമ്പോൾ വളരെ ഹൃദയവേദനയുണ്ടായി. 30 ദിവസം കാരാഗ്രഹവാസത്തിലായിരുന്നപ്പോൾ തന്നെ 10 കിലോ വീതമായ 2 പ്രിയപ്പെട്ടവരുടേതും കുറഞ്ഞു. ഒരുപാട് ശാരീരിക ക്ലേശങ്ങളുള്ള പ്രിയപ്പെട്ടവരായിരുന്നു രണ്ടുപേരുമെങ്കിലും കർത്താവ് ദോഷങ്ങൾ കൂടാതെ അവരെ കാത്തു. അതിലെല്ലാവരും ആ പ്രിയപ്പെട്ടവര് പങ്കുവച്ച ഒരു അനുഭവം എന്ന് പറയുന്നത്, ആ കാരാഗ്രഹത്തിന്റെ നടുവിലും അനേകരോട് കർത്താവിനെ കുറിച്ച് പറയുവാൻ ആളുകൾ വന്ന്, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നേ, എങ്ങനാ ഇവിടെ വന്നതെന്ന് അവരോട് ചോദിക്കുകയാണ്. അത് സുവിശേഷം പങ്കുവയ്ക്കുവാൻ അവർക്ക് നല്ലൊരു അവസരമായി. അനേക പ്രിയപ്പെട്ടവർ അവരുടെ അടുക്കൽ വന്ന് മുഴങ്കാലുകളെ മടക്കി ദൈവസന്നിധിയിൽ സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുവാൻ, അവർ രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുമ്പോൾ അടുത്തു കിടക്കുന്ന ആളുകൾ അവരോടൊപ്പം പ്രാർത്ഥിക്കുവാനൊക്കെ ദൈവം മുഖാന്തരങ്ങളെ ഒരുക്കി. ആ അനുഭവങ്ങൾ ആ കർത്താവിൻ്റെ ദാസന്, ആ പ്രിയപ്പെട്ട സഹോദരന് വളരെ ധൈര്യം നൽകുന്നതായിരുന്നു, ബലം പകരുന്നതായിരുന്നു. അനേക പ്രിയപ്പെട്ടവർ പിന്നത്തേതിൽ നമുക്ക് കാണണം, ഞങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങളെ വന്ന് കാണാം എന്നൊക്കെയുള്ള വാക്കുകളോടെ, ചിലർ കണ്ണുനീരോടെയാണ് ആ പ്രിയപ്പെട്ടവരെ ജയിലിൽ നിന്ന് പുറത്തോട്ട് അയക്കുവാനായിട്ടിടയായിത്തീർന്നത്. ഇക്കാര്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കുമ്പോൾ തന്നെ ഒരു ഭാഗത്ത് അവരനുഭവിച്ച ക്ലേശങ്ങളിൽ വേദനയുണ്ട്. എങ്കിലും നമ്മുടെ ക്ലേശങ്ങളുടെ നടുവിലും നമ്മെ ഒരു ഉപകരണമായി തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനും തൻ്റെ രാജ്യത്തിൻ്റെ വ്യാപ്തിക്കും വേണ്ടി ഉപയോഗിക്കുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തതകൾ എത്ര വലിയതാണ്. ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അതോടൊപ്പം കഷ്ടമനുഭവിക്കുന്ന അനേക ദൈവദാസന്മാരും ദൈവമക്കളും ഉണ്ട്. കഴിഞ്ഞ ദിവസം വളരെ മാരകമായി പീഡിപ്പിക്കപ്പെട്ട് ത്യാസന നിലയിലായിരിക്കുന്ന മറ്റൊരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ദാസനുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ 4 ദൈവത്തിൻ്റെ ദാസന്മാരെ ഒരുമിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ നിയമപരമായ കാര്യങ്ങൾക്കും മറ്റും ഒരുപാട് അധ്വാനങ്ങളും ചിലവുകളും ഒക്കെ ഉണ്ട്. പലപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയൊക്കെ വർക്ക് ചെയ്യുന്ന പല ദൈവത്തിൻ്റെ ദാസന്മാരെയും പിന്തുണയ്ക്കുവാൻ ആളുകളില്ലാത്ത സാഹചര്യങ്ങളൊക്കെയുണ്ട്. എങ്കിലും എളിയവർക്ക് തുണ നിൽക്കുന്ന ദൈവം നമ്മുടെ ദൈവമാണ്. നിങ്ങൾ തുടർന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ കർത്താവിൻ്റെ നാമത്തിൽ ഓർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ സെൻട്രൽ വെസ്റ്റ് റീജിയനോട് നിങ്ങൾ സഭയായി വ്യക്തിപരമായി കാണിക്കുന്ന എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന വീണ്ടും അപേക്ഷിച്ചുകൊണ്ട് എന്നെ ഫലമേൽപ്പിച്ച വചനത്തിൻ്റെ ചിന്തകളിലേക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് ഞാൻ കടന്നു വരികയാണ്. ഇത് ഉപവാസ പ്രാർത്ഥനയാണല്ലോ. 21 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ആത്മീയ മഹോത്സവം തന്നെയാണല്ലോ. ദൈവത്തിന് സ്തോത്രം. സാധാരണ എല്ലാ ഉപവാസ പ്രാർത്ഥനകളിലും പ്രാരംഭമായി ഞാൻ ഉദ്ബോധിപ്പിക്കുന്ന ഒരു ചിന്ത പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. ഉപവാസ പ്രാർത്ഥനയിൽ സംഭവിക്കുന്ന അനേക കാര്യങ്ങളുണ്ട്, അനുഭവങ്ങളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്. എന്നാൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ഒന്നും പ്രത്യക്ഷത്തിൽ പൊടുന്നനവേ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ വെളിപ്പെട്ടില്ലെങ്കിലും, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്, ഇതൊക്കെ നിശ്ചയമായും ദൈവപ്രവൃത്തിയുടെ ഭാഗമാണ്.
നമുക്കറിയാം നാം ചെയ്യേണ്ട കാര്യം ചെയ്തു കഴിഞ്ഞാൽ ദൈവം ചെയ്യേണ്ട കാര്യം നിശ്ചയമായിട്ടും ദൈവം ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. നമ്മളാണ് പലപ്പോഴും ചെയ്യേണ്ട കാര്യങ്ങളെ വീഴ്ച വരുത്താറുള്ളത്. ദൈവം തൻ്റെ പ്രവൃത്തികളിൽ തൻ്റെ പദ്ധതികളിൽ ഒരിക്കലും വീഴ്ച വരുത്തുന്ന ദൈവമല്ല, ചെയ്യാൻ മറന്നു പോകുന്ന ദൈവമല്ല, നാളേക്ക് മാറ്റിവെക്കുന്ന ദൈവമല്ല. നാം ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യതയോടുകൂടെ ചെയ്താൽ നിശ്ചയമായും നമ്മുടെ ദൈവം നമ്മുടെ കാര്യത്തിലും കൃത്യനിഷ്ഠ തന്നെ പാലിക്കുവാനിടയായിത്തീരും. അപ്പോൾ ഉപവാസ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ, അത് ഒരു ദിവസമായാലും മൂന്ന് ദിവസമായാലും ഏഴായാലും ഇരുപത്തിയൊന്നായാലും, പ്രിയമുള്ളവരെ സംഭവിക്കേണ്ടത് ഒന്ന്, ആത്മപരിശോധന നടക്കണം. സെൽഫ് എക്സാമിനേഷൻ. നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി നമ്മെ തന്നെ പരിശോധിക്കുവാനായിട്ടിടയായിത്തീരണം. ഉപവാസ പ്രാർത്ഥനയിൽ അത് സംഭവിക്കുന്നില്ലെങ്കിൽ ഉപവാസ പ്രാർത്ഥന കൊണ്ട് അർത്ഥമില്ലാതെ വരും. ഇറ്റ്സ് ദ ടൈം ഓഫ് സെൽഫ് എക്സാമിനേഷൻ, സെൽഫ് ഇവാലുവേഷൻ, ഇൻട്രോസ്പെക്ഷൻ, വേർ വി ആർ ഇൻ ക്രിസ്ത്യൻ ലൈഫ്. നാം ക്രിസ്തീയ ജീവിതത്തിൽ എവിടെയായിരിക്കുന്നു, എങ്ങനെയായിരിക്കുന്നു, നമ്മുടെ ആത്മീയ സ്ഥിതി എന്തായിരിക്കുന്നു എന്ന് അവലോകനം ചെയ്യുവാൻ പ്രിയപ്പെട്ടവരെ ഉപവാസ പ്രാർത്ഥനയിൽ ഇടയായിത്തീരണം. ഉപവാസ പ്രാർത്ഥനയിൽ മാത്രമേ അത് ചെയ്യാവൂ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, എല്ലായ്പ്പോഴും ചെയ്യണം. എങ്കിൽ പോലും പ്രത്യേകാൽ ഉപവാസ പ്രാർത്ഥനയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മെ തന്നെ ആത്മപരിശോധന നടത്തുവാനിടയായിത്തീരണം. ദൈവത്തിന് സ്തോത്രം. വ്യക്തിപരമായി ആത്മപരിശോധന, അതോടൊപ്പം തന്നെ നാം കുടുംബമായി, ആസ് എ ഫാമിലി, വി നീഡ് ടു എക്സാമിൻ ദ സ്റ്റാൻഡേർഡ് ആൻഡ് സ്റ്റാറ്റസ് ഓഫ് അവർ സ്പിരിച്വൽ കണ്ടീഷൻ ഇൻ അവർ ഫാമിലി. നമ്മുടെ കുടുംബത്തിന്റെ ആത്മീക തലത്തെ കുറിച്ചുള്ള ഒരു അവലോകനം. എനിക്ക് വളരെ സന്തോഷമുണ്ട്, അനേക കുടുംബങ്ങൾ ഒരുമിച്ചാണ് ഈ ഉപവാസ പ്രാർത്ഥനയിൽ സംഭവിക്കുന്നത്. പ്രൗഡ് ഓഫ് യു, വളരെ അഭിമാനിക്കുന്നു. അപ്പൊ ഒന്നിച്ചിരുന്ന് നമ്മൾ ഈ ഉപവാസ പ്രാർത്ഥനയിൽ സംബന്ധിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തുമായിട്ടുള്ള ആത്മീയ നിലവാരത്തെ കുറിച്ച് പരിശോധിക്കണം. അതോടൊപ്പം തന്നെ ദൈവസഭയുടെ മൊത്തത്തിൽ നേതൃത്വങ്ങൾ, പ്രത്യേകിച്ച് ദൈവസഭയുടെ പൊതുവായ അനുഭവങ്ങൾ, ആത്മീയ തലങ്ങൾ എങ്ങനെയുണ്ട് എന്ന് അവലോകനം ചെയ്യുവാനുള്ള അവസരമായി മാറണം. ഇറ്റ്സ് എ ടൈം ഓഫ് സെൽഫ് ഇവാലുവേഷൻ. ആത്മപരിശോധനയുടെ സമയമാണ്. ആ ആത്മപരിശോധനയുടെ തലം അടുത്ത് നമ്മെ നടത്തുന്നത് എവിടേക്കാണെന്നറിയാമോ? ഒരാത്മതപനത്തിലേക്കാണ്. ഉപവാസം സംബന്ധിച്ച് തിരുവെഴുത്തിലൊക്കെ നാം മനസ്സിലാക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. Whenever the people of God fasted and prayed, ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ദൈവത്തിന്റെ ജനം, ദൈവമുമ്പാകെ അവർ ചെയ്തൊരു കാര്യമുണ്ട്. പല ഭാഷകൾ, പദപ്രയോഗങ്ങൾ അതിനുണ്ട്. ദേ പോർ ദേ ഹാർട്ട്, അവരുടെ ഉള്ളം ദൈവസന്നിധിയിൽ പകർന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നത് പോലെ തന്നെ ഒരു വളരെ അനുയോജ്യമായ പദപ്രയോഗം എന്ന് പറയുന്നത് ആത്മതപനം എന്നാണ്. ആത്മതപനം, ഇൻഫ്ലിക്റ്റിംഗ് അവർ സോൾസ്. നമ്മുടെ അന്തരാത്മാവിനെ തന്നെ നാം ഒന്ന് മുറിപ്പെടുത്തുകയാണെന്ന് പറയാം. നമ്മിൽ തന്നെ നാം ഒന്ന് മുറിവേൽക്കുകയാണെന്ന് പറയാം. ശ്രദ്ധിക്കണം ദൈവമക്കളെ, ബിക്കോസ് ഓഫ് പെനിറ്റൻസ്, ബിക്കോസ് ഓഫ് റിപ്പൻഡൻസ്, നമ്മുടെ അകത്ത് ആത്മപരിശോധന മുഖാന്തരമുണ്ടാകുന്ന ഒരനുതാപത്തിന്റെ തലം അത് സൃഷ്ടിക്കപ്പെടണം. ഞാൻ വിശ്വസിക്കുന്നു ഇന്ന് രാത്രി അവരവരെ തന്നെ ശോധന ചെയ്യുന്ന ഏതൊരു വ്യക്തിയും അറിയാതെ കടന്നു പോകുന്ന ഒരു തലമെന്ന് പറയുന്നത് അനുതാപത്തിന്റെ, ഏറ്റുപറച്ചിലിന്റെ ഒരു തലമായിരിക്കും. 8 ദിവസങ്ങളായി നാം ദൈവസന്നിധിയിൽ ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വളരെ സ്നേഹത്തോടുകൂടെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ എത്ര പേർക്ക് നമ്മെ തന്നെ ആത്മശോധന ചെയ്യാൻ കഴിഞ്ഞു? ആ ആത്മശോധനയുടെ തലം നമ്മിൽ എത്ര പേരെ അനുതാപത്തിലേക്ക് നടത്തി?
How many of us are inflicted in our souls? How many of us are grieved in our hearts because of the sinful nature or condition in our lives? നമ്മൾ മഹാപാപികളായിട്ടൊന്നുമല്ല. പക്ഷേ തിരുവെഴുത്തുകൾ പരിശോധിക്കുമ്പോൾ വിശുദ്ധന്മാരുടെ അനുഭവത്തിൽ അവർ ദൈവമുമ്പാകെ വിവിധ വിഷയങ്ങളുടെ മുമ്പിൽ ഉപവസിച്ചപ്പോൾ ദാനിയേലിനെ പോലെ നെഹെമ്യാവിനെ പോലെയൊക്കെ വിശുദ്ധരായി ജീവിച്ച ആളുകൾ തന്നെ ദൈവസന്നിധിയിൽ ദൈവമുമ്പാകെ അവരുടെ കാര്യത്തിനല്ല ദൈവജനത്തിന്റെ കാര്യത്തിനു വേണ്ടി ഉപവസിച്ചപ്പോൾ അവരുടെ ഉള്ളം നുറുങ്ങി, അവർ ദൈവസന്നിധിയിൽ കരഞ്ഞു, അവരുടെ ഉള്ളം അവർ ദൈവസന്നിധിയിൽ പകർന്നു. ഒരുപക്ഷേ നാം ദൈവം മുമ്പാകെ നിഷ്കളങ്കം മനസ്സാക്ഷിയോടുകൂടെ തന്നെ ജീവിക്കുന്നവരായിരിക്കും. അത് കാര്യമല്ല, അത് വിഷയമല്ല. ദൈവം മുമ്പാകെ അടുത്തു ചെല്ലുമ്പോൾ അതിലെല്ലാം ഉപരി അവന്റെ വിശുദ്ധിയുടെ വെളിച്ചത്തിൽ നാം നമ്മെ തന്നെ ശോധന ചെയ്യുമ്പോൾ നമുക്കാർക്കും നിർവിചാരികളായിട്ടിരിക്കാൻ കഴിയത്തില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളം തകരും, നമ്മുടെ ഹൃദയം ഉരുകും. അറിയാതെ അനുതാപത്തിന്റെ വാക്കുകൾ, ഏറ്റുപറച്ചിലിന്റെ ശബ്ദങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരും. ആ അനുതാപം നമ്മെ ക്രിസ്തുവിൽ ഒന്നുകൂടെ പുതുക്കി പണിയുവാനായിട്ടിടയായിത്തീരും. സ്തോത്രം. ആത്മശോധന, ആത്മതപനം. ഈ ആത്മതപനം കൂടെ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് കഴിഞ്ഞാലുണ്ടല്ലോ. മൂന്നാമത്തെ തലം എന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, അതെന്താണെന്ന് അറിയാം? ആത്മശക്തിയുടെ തലമാണ്. ഇറ്റ്സ് ഓഫ് സ്പിരിച്വൽ എംപവർമെന്റ്. സീ ദ സീക്വൻസ്. അങ്ങനെയാണ് അക്കാര്യങ്ങൾ സംഭവിക്കേണ്ടത്. അല്ലാതെ ഒറ്റ നിമിഷം കൊണ്ട് ഉപവാസ പ്രാർത്ഥനയാ അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാരൊക്കെ നമ്മളെ ആരാധനയിൽ ലീഡ് ചെയ്യുന്നുണ്ട്, നല്ല കാര്യമാ. അവരാത്മശക്തിയിൽ ലീഡ് ചെയ്യുന്നത് കൊണ്ട് ഉടനെ നമ്മിലും ആ ആത്മശക്തി അങ്ങ് അതുപോലെ വ്യാപരിക്കണമെന്ന് നിർബന്ധമില്ല. ആ ബന്ധത്തിലിരിക്കുന്നവരിൽ വ്യാപരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നാം തിരുവെഴുത്തിൽ വായിക്കുന്നത് പോലെ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. കാത്തിരുന്ന് ശക്തി പുതുക്കുന്നത് ആത്മപരിശോധനയിലൂടെയും ആത്മതപനത്തിലൂടെയും. ഹല്ലേലൂയാ. ദൈവമായി നാം നേടിയെടുക്കുന്ന പുതുക്കിയ ബന്ധത്തിലൂടെയും നമ്മിൽ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ ആഴമേറിയ അനുഭവങ്ങളാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയുള്ള തലങ്ങളിലേക്ക് ദൈവം നമ്മെ നടത്തട്ടെ. മെട്രോ ദൈവസഭയെ പിന്നെയും നടത്തട്ടെ. ദൈവജനത്തെ ദൈവം നടത്തട്ടെ എന്ന് വളരെ ആത്മാർത്ഥതയോടുകൂടെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് 21 ദിവസം വരെ കാത്തിരിക്കേണ്ട കാര്യം, 21-ാമത്തെ ദിവസം ആത്മപരിശോധന ചെയ്തേക്കാവുന്നൊന്നും വിചാരിച്ചിരിക്കേണ്ട കാര്യമില്ല. ആ 21-ാമത്തെ ദിവസം ഒന്ന് അനുദമിച്ച് ദുഃഖിച്ചേക്കാമെന്ന് വിചാരിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇന്നലകളിൽ നിങ്ങൾ അത് ചെയ്തെങ്കിൽ നന്ദി, ദൈവം അനുഗ്രഹിക്കട്ടെ. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം അതിനുവേണ്ടിയുള്ളതാണ്, അടുത്ത ഓരോ ദിവസങ്ങളും അതിനുവേണ്ടിയുള്ളതാണ്. കർത്താവ് അതിന് നമ്മളെ വിലപ്പെടുത്തേണ്ട. ദൈവത്തിന് സ്തോത്രം. വളരെയേറെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തീമിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇവിടെ ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം. ദൈവത്തിന് സ്തോത്രം. ഞാൻ അതിനെക്കുറിച്ച് കർത്താവിന്റെ ദാസനോട് ചോദിക്കുവാനിടയായി തീർന്നു. ലോഞ്ചിങ് ഇൻ ദ ഡീപ്, ആഴത്തിലേക്ക് നീങ്ങുന്ന ഒരനുഭവം. ഞാൻ വിചാരിക്കുന്നു പത്രോസിനോട് കർത്താവ് പറഞ്ഞ പ്രത്യേക വിഷയത്തോടുള്ള ബന്ധത്തിലാണ് ആ തീം ഒരു പക്ഷേ എടുത്തിരിക്കുന്നത്. ആ നിലയിൽ അനേക ദൈവദാസന്മാർ ആ വാക്യത്തിൽ നിന്ന് നമ്മളോട് സംസാരിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഞാനതുകൊണ്ട് ആ വാക്യമോ അതിന്റെ പശ്ചാത്തലമോ ഒന്നും എടുത്തുകൊണ്ടല്ല സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ സ്തോത്രം. എപ്പോഴും ആഴം എന്ന് പറയുന്നത് വെല്ലുവിളികൾ നിറഞ്ഞതാണ്, ഭയാനകമായ അനുഭവങ്ങൾ നിറഞ്ഞതാണ്, ഒരുപക്ഷെ അന്ധകാര നിമിടമായ അനുഭവങ്ങളാണ്. പക്ഷെ നമുക്കൊരു കാര്യം അറിയാം, ഈ ആഴത്തിന്റെ അനുഭവങ്ങളിൽ എല്ലായ്പ്പോഴും അത്ഭുതാവഹമായ അവസ്ഥകളുണ്ട്, അനുഭവങ്ങളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്.
സ്തോത്രം. വെല്ലുവിളി നിറഞ്ഞ, ഭീതി നിറഞ്ഞ, അന്ധകാരം നിറഞ്ഞ അനുഭവങ്ങളിലേക്ക് തമ്പുരാനാണ് നമ്മളെ കൊണ്ടുപോകുന്നതെങ്കിൽ അതിന്റെ നടുവിൽ ദൈവത്തിന്റെ കരുതലുകളുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവിക പദ്ധതികളുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവിക വെളിപ്പാടുകളുണ്ട്. ദൈവത്തിന് സ്തോത്രം. സഭയെ ദൈവം ആ നിലയിൽ ഈ ദിവസങ്ങളിൽ നടത്തുന്നത് ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഞാൻ ഈ വിഷയം സംബന്ധിച്ച് ഈ ആഴത്തിലേക്ക് നീങ്ങുന്ന ആ അനുഭവം ദൈവം ആകെ ഇന്ന് രാത്രി നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് യേശുവിനോടുള്ള ബന്ധത്തിൽ, കർത്താവിനോടുള്ള ബന്ധത്തിൽ നമുക്കെങ്ങനെ ഈ ആഴങ്ങളിലേക്കുള്ള അനുഭവങ്ങൾ പ്രാപിക്കുവാൻ കഴിയും. ലോഞ്ചിങ് ഇൻ ടു ഡീപ് ഇൻ റിലേഷൻ വിത്ത് ജീസസ്. യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ നമുക്ക് ആഴത്തിന്റെ അനുഭവം എങ്ങനെ പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയും. എനിക്കിന്ന് രാത്രി സംസാരിക്കാനുള്ളത് ഒരു ഗ്രേറ്റ് ക്യാച്ചിനെ കുറിച്ചല്ല. See, if you are exhorted to have a great catch through launching into the deep, you will be excited to listen me. നിങ്ങൾ ആഴത്തിലേക്ക് ഇറങ്ങും, ഒരു വലിയ മീൻപിടുത്തം ഉണ്ടെന്നൊക്കെ പറയാവുന്നുണ്ടെങ്കിൽ പൊതുവെ എല്ലായിടത്തും അവിടെ അത്രയും അത് എറിക്കത്തില്ലെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും പൊതുവെ എല്ലായിടത്തും ആളുകൾക്ക് ഒരു വലിയ സന്തോഷം ഉണ്ടാകുന്ന കാര്യം അല്ലേ? പത്രോച്ചനോട് പറഞ്ഞതുപോലെ ആഴത്തിലേക്ക് നീക്കി വീശാൻ പറയാമെങ്കിൽ വീശുമ്പം വല്ലതും കിടക്കുമല്ലോ എന്നൊക്കെ നമ്മുടെ നാടൻ ഭാഷ പറയല്ലോ, വീശിയ വല്ലതും കിടക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഉപവാസ പ്രാർത്ഥന ഒരു വീശലിന്റെയും വല നിറയുന്നതിൻ്റെയും ഒക്കെ അനുഭവം ആയിരിക്കുമെന്നൊക്കെ ഞാൻ വിളിച്ചു പറയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സ്നേഹമായിരിക്കും, കേൾക്കാനും ഒരു സുഖം ഉണ്ടായിരിക്കും. നല്ല കാര്യം, ഞാൻ അതിനൊന്നും എതിരല്ല. അങ്ങനെ ദൈവാത്മാവ് നിയോഗം തന്നാൽ പറയുന്നതിന് എനിക്കൊരു ബുദ്ധിമുട്ടുള്ളയാളല്ല, പറയുന്നയാളുമാണ്. പക്ഷേ ഇവിടെ എനിക്ക് പറയുവാനുള്ളത് ആ ഗ്രേറ്റ് ക്യാച്ചിനെക്കാട്ടിലുപരി കർത്താവുമായിട്ടുള്ള ഒരു ഗ്രേറ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ഇറ്റ്സ് അബൌട്ട് എ ഡീപ്പ് റിലേഷൻഷിപ്പ് വിത്ത് ദ ലോർഡ്. അതിലൊന്നാമത്തെ കാര്യം എനിക്ക് പറയുവാനായിട്ടുള്ളത് Know Jesus more intimately. കർത്താവിനെ കുറച്ചുകൂടെ ആഴമായിട്ട് അറിയുവാനുള്ള ഒരാഹ്വാനമാണ് ആദ്യമായിട്ട് എനിക്ക് പറയുവാനുള്ളത്. ഞാനും കർത്താവിന്റെ ദാസൻ പാസ്റ്റർ സതീഷ് കുമാറും ഒക്കെ ഞങ്ങൾ സെമിനാരി പഠിക്കുന്ന കാലത്ത് അവിടെ ഞങ്ങളുടെ ചാപ്പലിലും ഡിവോഷനിലും ഒക്കെ പാടുന്ന ഒരു പാട്ടുണ്ടായിരുന്നു. അനേക വർഷങ്ങൾക്ക് പിന്നിലാണ്, പതിറ്റാണ്ടുകൾ മൂന്ന് കഴിഞ്ഞു. എങ്കിൽ പോലും എന്റെ മനസ്സിൽ ഈ അടുത്ത ദിവസങ്ങളിൽ വളരെ നിറഞ്ഞു നിന്ന ഒരു പാട്ടാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും അതറിയാം, ചർച്ചിൽ അത് പാടുന്നുണ്ടായിരിക്കും. ആ പാട്ടിന്റെ വരികൾ ചിലത് ഞാനൊന്ന് പറയാം. മോർ അബൌട്ട് ജീസസ് വുഡ് ഐ നോ, മോർ ഓഫ് ഹിസ് ഗ്രേസ് ടു അതേഴ്സ് നോ, മോർ ഓഫ് ഹിസ് സേവിംഗ് ഫുൾനെസ് സീ, More of his love who died for me. അതിന്റെ സ്റ്റാൻസ് ഇങ്ങനെയാണ്. More about Jesus. More of his saving fullness. More of his love who died for me. അടുത്തൊരു സ്റ്റാൻസ് കൂടെ ഞാൻ പറയാം. More about Jesus, let me learn. More of his holy will discern. Spirit of God, my teacher be, showing the things of Christ to me. More about Jesus, let me learn. ഓരോ സ്റ്റാൻസയ്ക്ക് ശേഷവും ആ കോറസ് പാടുന്നത് more about Jesus. More of his saving fullness. More of his love who died for me. ഞാൻ ആ പാട്ടിന്റെ പശ്ചാത്തലത്തെ കുറിച്ചൊന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് 1887 എലിസ എഡ്മണ്ട് ഹെവിറ്റ് എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരി ഫിലദൽഫിയയിൽ ഒരു സ്കൂൾ അധ്യാപികയായി ജീവിച്ച് തനിക്കുണ്ടായ ഒരു സ്ട്രോക്ക് നിമിത്തം പാരലൈസ്ഡ് ആയിട്ട് ദീർഘവർഷങ്ങൾ
തൻ കിടക്കയിലായിരുന്നു. അങ്ങനെ തൻ കിടക്കയിലായിരിക്കുമ്പോൾ താൻ എഴുതിയ ഒരു പാട്ടാണ് മോർ അബൌട്ട് ജീസസ്. യേശുവിനെ കുറിച്ച് അധികം അധികമായി അവനെ അറിയുവാൻ എന്നിട്ട് താൻ പറയുന്നത് പരിശുദ്ധാത്മാവ് അധ്യാപകനായി യേശുവിനെ കുറിച്ച് അധികമായിട്ട് എനിക്കറിയണം, എനിക്ക് പഠിക്കണം, എനിക്ക് മനസ്സിലാക്കണം. See, we have a challenge of knowing Jesus more in our lives. In these days, the beginning of the year 2022, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് കർത്താവിനെ അറിയാമോ എന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല, പിന്നെ ആർക്കറിയാവുന്നല്ലേ? അതെന്തൊരു ചോദ്യമാ. യേശുവിനെ അറിയാമോ എന്ന് ചോദിച്ചാ നമുക്കറിയാം, അറിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അത് ഞാൻ മണ്ടനാകുന്നതിന് തുല്യമല്ലേ? നിശ്ചയമായി നമുക്ക് കർത്താവിനെ അറിയാം. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് കർത്താവിനെ അറിയാമെങ്കിൽ നമ്മളെക്കാൾ എത്രയോ അധികമായിട്ട് അറിയാവുന്ന ഒരാളാണ് അപ്പോസ്തലനായ പൗലോസ്. ഈ യേശുവിനെ പല തലങ്ങളിൽ ആളുകൾ അറിയാറുണ്ട്, പല തലങ്ങളിൽ അറിയാറുണ്ട്. ഇന്റലക്ച്വൽ ലെവലിൽ കർത്താവിനെ മനസ്സിലാക്കുന്ന അനേക ആളുകളുണ്ട്. ബൗദ്ധിക തലത്തിൽ ബുദ്ധിപരമായിട്ട് കർത്താവിനെ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. ഫിലോസഫിക്കൽ ലെവലിൽ ഒരു തത്വജ്ഞാനിയായിട്ട് ഒരു ഉപദേഷ്ടാവായിട്ടൊക്കെ വളരെ ഉന്നതമായ നിലയിൽ കർത്താവിനെ മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. ആ തലത്തിലൊക്കെ ബൗദ്ധികമായിട്ട് യേശുവിനെ മനസ്സിലാക്കിയ ആളുകൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഡോക്ടർ രാധാകൃഷ്ണനെ പോലെ, മഹാത്മാഗാന്ധിയെ പോലെയൊക്കെ ക്രിസ്തുവിനെ ബൗദ്ധിക തലത്തിൽ അളന്ന് മനസ്സിലാക്കിയ ആളുകൾ, അവർക്ക് ക്രിസ്തുവിനെ കുറിച്ച് നല്ല ചിന്തകളുണ്ട്, നല്ല അഭിപ്രായങ്ങളുണ്ട്. ആ തലത്തിൽ പൗലോസ് ശരിക്കും കർത്താവിനെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പൗലോസ് പറഞ്ഞു, ഒന്ന് കൊരിന്ത്യ 1:24 വാക്യം ഒക്കെ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് അവിടെ പൗലോസ് പറയുന്നത്, യഹൂദന്മാർക്ക് ഇടർച്ചയും യവനന്മാർക്ക് ഭോഷത്വമെങ്കിലും വിളിക്കപ്പെട്ടവർ യഹൂദനാകട്ടെ യവനനാകട്ടെ ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തു. ഒരു ഭൗതിക തലത്തിൽ ക്രിസ്തുവിനെ എത്രയധികം മനസ്സിലാക്കുവാൻ കഴിയുമോ അതിന്റെ ആഴം നന്നായി അറിഞ്ഞവനാണ് പൗലോസ്, നന്നായി മനസ്സിലാക്കിയവനാണ്. രണ്ടാമത്തെ ഒരു തലമെന്ന് പറയുന്നത് മതതപരമായ മേഖല, റിലീജിയസ് അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ജീസസ്. യേശുവിനെ മതത്തിന്റെ മേഖലയിൽ മനസ്സിലാക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. പൗലോസ് അങ്ങനെ മനസ്സിലാക്കിയവനാണ്. ന്യായപ്രമാണത്തിന്റെ വെളിച്ചത്തിൽ യേശു തന്നെ മശിഹ എന്ന് ക്രിസ്തു എന്ന് പരസ്യമായി സ്ഥാപിച്ചുകൊണ്ട് യഹൂദന്മാരെ പൊതുവിൽ കണ്ണിച്ചു കളഞ്ഞതിനെ കുറിച്ച് തിരുവെഴുത്ത് നമ്മളോട് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ തിരുവെഴുത്തുകളുടെ വെളിച്ചത്തിൽ ഒരു ഖണ്ഡന പ്രസംഗത്തിന് പൗലോസിനെ പിടിച്ചു നിർത്തിയാൽ ഇന്നത്തെ തലമുറയിൽ ജീവിക്കുന്നവരോ ഇന്നലകളിൽ ജീവിച്ചവരോ ആരും തന്റെ വാദഗതികൾക്ക് മുന്നിൽ വിജയിക്കാതെ വണ്ണം ആധികാരികമായി യേശുവിനെ ക്രിസ്തു എന്ന് തെളിയിച്ചു കൊടുക്കുവാൻ പ്രാപ്തിയുള്ളവനാണ് പൗലോസ്. എന്ന് പറഞ്ഞാൽ ഇന്റലക്ച്വൽ ലെവലിലും റിലീജിയസ് ലെവലിലും ഹി ഹാഡ് തറോ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ജീസസ്. പക്ഷെ ഈ മനുഷ്യൻ, ഈ മഹാമനുഷ്യൻ, മനുഷ്യൻ എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഈ മഹാമനുഷ്യൻ, ഈ വലിയ മനുഷ്യൻ തന്റെ ജീവിത അനുഭവം പറയുമ്പോ ഫിലിപ്പി ലേഖനം 3:10 അതിന്റെ 10 9 അവസാനം തൊട്ട് നമ്മൾ വായിക്കുമ്പോ ഇങ്ങനെയാ നമ്മൾ വായിക്കുന്നത്, അവനിൽ ഇരിക്കേണ്ടതിനും അവന്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ച് അറിയേണ്ടതിന്. ശ്രദ്ധിക്കുക ദൈവമക്കളെ,
ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുന്നത് ദാറ്റ് ഐ മേ നോ ഹിം, ഐ മേ നോ ഹിം. മലയാളത്തിൽ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ വേണ്ടി അനുഭവിച്ചറിയണമെന്ന് എഴുതി വച്ചിരിക്കുന്ന എല്ലാം കൂടെ ചേർത്ത് മലയാള പരിഭാഷയിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നു. ദാറ്റ് ഐ മേ നോ ഹിം, എനിക്ക് അവനെ അറിയണം. അവനെ അറിയുന്ന കൂട്ടത്തിൽ അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി അറിയണം, അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ അറിയണം. ഇങ്ങനെ വല്ലവിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് എനിക്ക് പുനരുത്ഥാനം പ്രാപിക്കണം. അതിനുവേണ്ടി ഞാൻ എന്തോ ചെയ്യുന്നറിയാമോ? സകലവും ചപ്പം തണ്ണുകയ, ശവറം തണ്ണുകയ, സകലം ഉപേക്ഷിക്കുക, ലാഭമായിരുന്നതിനെയൊക്കെ ഛേദം തണ്ണുകയ. See, listen very carefully. Paying the price, paying the cost. He wanted to know him. യേശുവിനെ അറിയാൻ. അല്ല, നമ്മുടെ മലയാള പരിഭാഷയുടെ വെളിച്ചത്തിൽ പറഞ്ഞാൽ അവനെ ഒന്നുകൂടെ അനുഭവിച്ചറിയുവാൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിൽ എനിക്ക് പറയുവാനുള്ളത്, ആഴത്തിലേക്ക് നീങ്ങുന്ന അനുഭവത്തിൽ എനിക്ക് നിങ്ങളോട് പ്രാരംഭമായി പരിശുദ്ധാത്മാവിൽ പറയുവാനുള്ളത്, ഇന്നലകളിൽ നമ്മുടെ ബുദ്ധിയുടെ തലത്തിലും നമ്മുടെ പാരമ്പര്യത്തിന്റെ തലത്തിലും നമ്മുടെ പല ജീവിത അനുഭവങ്ങളുടെ തലത്തിലും ക്രിസ്തുവിനെ അറിഞ്ഞതിനേക്കാൾ ഒരു പടി കൂടെ, ഒരു പടി കൂടെ, നോയിങ് ക്രൈസ്റ്റ് ഓർ ജീസസ് മോർ ഇന്റിമേറ്റ്ലി. ഹല്ലേലൂയാ. എനിക്ക് എന്റെ കർത്താവിനെ ഒന്നുകൂടെ അനുഭവിച്ചറിയണമെന്ന് അന്തരംഗത്തിൽ ആഗ്രഹമുള്ള വിശുദ്ധന്മാർക്കായി ഈ രാത്രി ഞാൻ എന്റെ കർത്താവിനെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഇരുപതിനേക്കാളധികം യേശുവിനെ 21 അടുത്തറിയുവാൻ കൃപ ലഭിച്ച ദൈവമക്കൾ ഈ രാത്രി എന്റെ വാക്കുകളെ കേൾക്കുന്നുണ്ട്. ദൈവമായുഷ് ആരോഗ്യവും തരുന്നെങ്കിൽ 22 നാളുകളിൽ എനിക്ക് എന്റെ കർത്താവിനെ ഇനിയും അധികം അടുത്തറിയണമെന്ന് ആഗ്രഹമുള്ള എത്ര പേര് ഈ രാത്രി എന്റെ വാക്കുകളെ കേൾക്കുന്നുണ്ട്. ഹല്ലേലൂയ. കർത്താവിനെ കൂടുതൽ കൂടുതൽ അടുത്ത് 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 അറിയാൻ. ഓ ഹല്ലേലൂയ. ഞാൻ സമയപരിമിതി ഉള്ളത് കൊണ്ട് ചുരുക്കി പറയാം, ശ്രദ്ധിക്കുക. കർത്താവിനെ കൂടുതൽ അറിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എൻ.ടി. റൈറ്റ് എന്ന് പറയുന്ന ഒരു ഒരു വേദശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. കർത്താവിനെ നോക്കി കർത്താവിനെ നമ്മൾ അറിയുമ്പോൾ, അല്ലെങ്കിൽ കർത്താവിനെ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ സ്റ്റേറ്റ്മെന്റിലൂടെ ആ ഭക്തൻ പറയുന്നത്. വളരെ ദയവായി നിങ്ങൾ ദയവായി വളരെ ശ്രദ്ധിക്കണം ഈ പദപ്രയോഗങ്ങൾ. വലിയ വിശദീകരണം കൂടാതെ വേഗത്തിൽ പറഞ്ഞു ഞാൻ ഭാഗം വിടാം. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്, ഇഫ് യു വാണ്ട് ടു നോ ഹൂ ഗാഡ് ഈസ്, ലുക്ക് അറ്റ് ജീസസ്. ദൈവം ആരെന്ന് വസ്തുവത്തിൽ നിങ്ങൾക്കറിയണമോ, നിങ്ങൾ യേശുവിനെ നോക്കുക. ശ്രദ്ധിക്കുക ദൈവമക്കളെ, നമ്മുടെ ചിന്തയോടുള്ള ബന്ധത്തിൽ എനിക്ക് അതിൽ നിന്ന് പറയുവാനുള്ളത്, When we know Jesus more, we have more revelation of God. If you want to know who God is, look at Jesus. Learn about Jesus. Understand about Jesus. Then you will have more revelation of God. യേശുവിനെ നാം അടുത്ത് പിന്നെയും അറിയുമ്പോൾ പ്രിയപ്പെട്ടവരെ സംഭവിക്കുന്നത്, നാം ദൈവത്തെ കൂടുതൽ അടുത്തറിഞ്ഞ് ദൈവികമായ ഒരു വെളിപ്പാടിന്റെ ആഴം പ്രാപിക്കുകയാണ്. ക്രിസ്തുവിനെ, യേശുവിനെ ആഴത്തിൽ അറിയുവാൻ ആഗ്രഹം നാം കാണിക്കുമ്പോഴുണ്ടല്ലോ. സ്തോത്രം. ദൈവിക വെളിപ്പാടുകളുടെ ആഴത്തിലേക്ക് ദൈവം നമ്മളെ ഇറക്കുകയാണ്. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിൽ മെട്രോ ദൈവസഭയോട് ഞാൻ വിളിച്ചു പറയുകയാണ്, ദൈവിക വെളിപ്പാടിന്റെ ആഴങ്ങൾ ദൈവസഭയ്ക്കകത്ത് ദൈവം വെളിപ്പെടുത്തുന്ന നാളുകളാണ് 2022 നാളുകൾ. പ്രൈസ് ദി ലോർഡ്. ഇന്നലകളിൽ ദൈവം തന്റെ മഹത്വം, തന്റെ ശക്തി, തന്റെ പ്രവൃത്തി തന്റെ സഭയ്ക്കകത്ത് വെളിപ്പെടുത്തി. എന്നാൽ
ആഴങ്ങളുടെ ആഗ്രഹം അകത്ത് കാത്ത് സൂക്ഷിച്ച് അതിനു വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ സഭ, ദൈവത്തിന്റെ ദാസന്മാർ. ഓ ഹല്ലേലൂയാ, യു ആർ ഗോയിങ് ടു സീ ദ റെവലേഷൻ ഓഫ് ഗാഡ് ഇൻ ഡെപ്ത്. ആഴങ്ങളിൽ ദൈവിക വെളിപ്പാടുകളെ നൽകിക്കൊണ്ട് ദൈവം ആഗ്രഹിക്കും. എൻ ടി റൈറ്റ് തുടർന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? If you want to know what it means to be human, look at Jesus. വാസ്തവത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണമെന്ന് അറിയുവാൻ നിങ്ങൾ ഇച്ഛിക്കുന്നുവെങ്കിൽ look at Jesus. നിങ്ങൾ യേശുവിനെ നോക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ അർത്ഥമാക്കുന്നത് when we look at Jesus and understand him more, know him more, we have a self realization. നമുക്കുണ്ടാകുന്നത് എന്നറിയാമോ? ഒരു സ്വയ കാഴ്ചപ്പാടും ഒരു വെളിപ്പാടുവാ. നമ്മൾ നമ്മളെ കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ആയിരിക്കുന്നതിന് ആയിരിക്കണമെന്നുള്ളതിനെ കുറിച്ച് ആഴമായ ഒരു വെളിപ്പാട് പ്രാപിക്കും. ദൈവമക്കളോട് ഞാൻ തുറന്നു പറയാം, we need a revelation of God, who God is, what he is doing. At the same time we need a self revelation to understand how we should be. ദൈവം എന്താണെന്ന്, എങ്ങനെയാണെന്ന്, എന്ത് ചെയ്യുന്നെന്ന് എനിക്കും നിങ്ങൾക്കും വെളിപ്പാട് വേണം. എന്നാൽ അതോടൊപ്പം തന്നെ നാം ആരായിരിക്കണമെന്ന്, എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് വ്യക്തമായ വെളിപ്പാട് കിട്ടുന്നത് എങ്ങനെയാണെന്നറിയാമോ? യേശുവിലേക്ക് നോക്കി അവൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ്. Praise the Lord. If you want to know what it means to be human, look at Jesus. വിശദീകരിക്കുന്നില്ല. If you want to know what love is, look at Jesus. സ്നേഹം എന്താണെന്ന് അറിയണോ? യേശുവിനെ നോക്ക്. ഹല്ലേലൂയാ. യേശുവിനെ അടുത്തറിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും വാസ്തവമായി സ്നേഹം എന്താണെന്ന്. സ്നേഹം എന്താണെന്ന്, ലവ് ഈസ് ഡിഫൈൻഡ് ഇൻ ഡിഫറെന്റ് വേയ്സ്. സ്നേഹത്തെ നിർവചിച്ചിട്ടുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്, നിർവചനങ്ങളുണ്ട്, സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. പക്ഷെ സ്നേഹത്തിന്റെ പ്രതിരൂപം എന്ന് പറയുന്ന ഒറ്റ വ്യക്തിയേ ഉള്ളൂ. അത് മറ്റാരുമല്ല, നമ്മുടെ അരുമനാഥനായ യേശുവാണ്. ഹല്ലേലൂയാ. ഓ ഹല്ലേലൂയാ. അവനാണ് സ്നേഹത്തിന്റെ പ്രതിരൂപം എന്ന് പറയുന്നത്. സ്നേഹത്തിന്റെ ആഴം അറിയണോ? ആ സ്നേഹം ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കണോ? ലുക്ക് അറ്റ് ജീസസ്. ഇഫ് യു വാണ്ട് ടു നോ വാട്ട് ഗ്രീഫ് ഈസ്, ലുക്ക് അറ്റ് ജീസസ്. അടുത്ത ആ ഫൈനൽ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ശ്രദ്ധിക്കാൻ പ്രിയപ്പെട്ടവരെ, ഞാൻ വിശദീകരിക്കുന്നില്ല. And go on looking until you are not just a spectator. Listen. And go on looking until you are not just a spectator, but you are actually part of the drama which has him as the center character. Listen very carefully. When we look at Jesus and know him more, we will never be spectators. നമ്മൾ ഒരിക്കലും കാഴ്ചക്കാരായി ഗാലറിയിലാകത്തില്ല. വളരെ ആലങ്കാരികമായി അവിടെ പറഞ്ഞിരിക്കുന്നത് കഥാനായകനായി കർത്താവ് നിൽക്കുന്ന ഒരു നാടകത്തിന്റെ ഒരു പങ്കാളിയായി ഞാനും നിങ്ങളും മാറും എന്നാണ് ആ ചിന്തകൻ പറയുന്നത്. എന്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലായോ? വാസ്തവമായി യേശുവിനെ നോക്കി അവനെ അറിയേണ്ടതുപോലെ അറിയുന്ന ഒരു ദൈവവൈതൽ. ഒരിക്കലും ഒരു കാഴ്ചക്കാരനായി അവന്റെ ബുദ്ധിമണ്ഡലത്തിൽ അറിവ് നേടി മുന്നോട്ട് പോകുകയല്ല. അറിഞ്ഞ യേശുവിനെ, അറിയുന്ന യേശുവിനെ അവന്റെ ജീവിതത്തിൽ അനുദിനവും പകർത്തുവാനുള്ള സമർപ്പണം നിശ്ചയമായും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. യു വിൽ ബിക്കം പാർട്ട് ഓഫ് ജീസസ്. നാം ക്രിസ്തുവിന്റെ ഭാഗമായിട്ട് മാറും. സച്ച് കൈൻഡ് ഓഫ് എ ട്രാൻസ്ഫോർമേഷൻ ഈസ് എക്സ്പെക്റ്റഡ്
from each and every one of us through this fasting and prayer. ee upavasathilum prarthanayilum priyappettavare devam nammalil aagrahikkunna adana 1880-കളിൽ പച്ചവാദം പിടിച്ച് ഫിലദൽഫിയയിലെ ഭവനത്തിൽ കിടക്കയിൽ കിടന്ന ആ പ്രിയപ്പെട്ട എലിസ എന്ന സഹോദരി ആ കിടക്കയിൽ കിടന്നുകൊണ്ട് പാടുകയാണ് more about Jesus, more about Jesus. Even though we are sitting in the comforts of our homes this night, let it be the desire, deep desire of our heart. നമ്മുടെ ഹൃദയത്തിന്റെ ആഴമേറിയ ആഗ്രഹം ഇതാകട്ടെ, more about Jesus in this year of 2022. More about Jesus would I know. More of his grace to others know. More of his saving fullness see. More of his love who died for me. സത്യിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ പാട്ടിൽ പാട്ടുകാരി പറയുന്ന എന്നറിയാമോ, അവനെ അധികമായിട്ട് എനിക്കറിയണം, എനിക്ക് അവനെ മനസ്സിലാക്കണം, അവന്റെ സ്നേഹം എനിക്ക് മനസ്സിലാക്കണം, അവന്റെ ക്രൂശിന്റെ മഹത്വം എനിക്ക് മനസ്സിലാക്കണം, അവന്റെ രക്ഷാകരമായ പദ്ധതി എനിക്കറിയണം. അറിയണമെന്ന് മാത്രമല്ല, അതിലുള്ളടക്കം ചെയ്തിരിക്കുന്ന ചിന്ത അത് മറ്റുള്ളവരെ അറിയിക്കണം, മറ്റുള്ളവർക്ക് അത് പങ്കുവയ്ക്കണം. ഈ ഉപവാസ പ്രാർത്ഥനയുടെ ആത്യന്തിക ലക്ഷ്യം അതാണ്. Let's know, let's experience the Lord in a deeper way and let us share him to the world. Out of our deeper experience. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, സമയപരിമിതികൾ അവസാനിക്കുന്നത് കൊണ്ട് ചുരുക്കം ചില വാക്കുകളാക്കി ചിന്തകളെ പരിസമാപ്തിപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, ക്രിസ്തുവിനെ അധികമായി ആഴത്തിൽ അറിയുക. അവനെ അറിഞ്ഞു കഴിയുമ്പോൾ അടുത്തത് സംഭവിക്കുന്നതെന്നറിയാം, ആഴത്തിൽ അവനെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയും. ലവ് ജീസസ് മോർ അൺകണ്ടീഷണലി. വിശദീകരിക്കുന്നില്ല എങ്കിലും കർത്താവിനെ കൂടുതൽ സ്നേഹിക്കാൻ, ഈ കർത്താവിനെ മാത്രമേ ഉള്ളൂ കൂടുതൽ അറിയുമ്പം കൂടുതൽ സ്നേഹിക്കാൻ പറ്റുന്നത്. നമ്മളൊക്കെ ഈ മുഖം മൂടി വെച്ച് ജീവിക്കുന്നവരെ വീട്ടിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളെ ശരിക്കും നമ്മളൊന്ന് വെളിപ്പെടുത്താവുന്നുണ്ടെങ്കിൽ ആളുകൾക്ക് നമ്മളോട് സ്നേഹം കൂടുവോ കുറയുമോ? കൂടുന്നവരുണ്ടെങ്കിൽ നന്ദി, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എന്നാൽ ബഹുഭൂരിപക്ഷം കേസ് കേട്ട് എങ്ങനെയാണെന്നറിയാമോ, മുഖം മൂടിയൊക്കെ ഒന്ന് മാറ്റി ചൊവ്വയെന്നറിയാവുന്നുണ്ടെങ്കിൽ നമ്മളോടുള്ള സ്നേഹം ആളുകൾക്ക് പൊതുവെ കുറയും. അതുകൊണ്ടാണ് നമ്മൾ നമ്മെ തന്നെ വെളിപ്പെടുത്താതെ ഇങ്ങനെ ഒരു കവറിങ്ങിനകത്തൊക്കെ ഇങ്ങനെ ഷോ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നേ. ആരുടെ കാര്യമാണെന്നോ, നമ്മുടെ കാര്യമാണെന്നേ. അല്ലാതെ പിന്നെ വേറെ ആരുടെയും കാര്യമാണെങ്കിൽ ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ പറയേണ്ട കാര്യമുണ്ടോ? സ്തോത്രം. എന്നാൽ യേശുവിനെ മാത്രം ഉണ്ടല്ലോ. അവനോട് അടുക്കും തോറും, അവനെ അറിയും തോറും നമുക്ക് സ്നേഹം കൂടുവല്ലാതെ കുറയത്തില്ല. കർത്താവിനെ അടുത്തറിഞ്ഞ് സ്നേഹം കുറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നത്തെ ഇതിലൊന്ന് ബന്ധപ്പെടണേ. സ്തോത്രം. എനിക്ക് അടുത്തറിഞ്ഞപ്പോഴാണ് മനസ്സിലായത് സ്നേഹിക്കാൻ കൊള്ളാവുന്ന ആളല്ലെന്ന്. അങ്ങനെ സംഭവിക്കത്തില്ല. അടുത്തറിയും തോറും ആഴത്തിൽ സ്നേഹിക്കാൻ കൊള്ളാകുന്ന ഒരുവനുണ്ടെങ്കിൽ, ഹല്ലേലൂയ. കൂടെ നടന്ന പത്രോസിനോട് 3 പ്രാവശ്യം അടുപ്പിച്ച് ചോദിച്ചു, പത്രോസേ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഉപകർത്താവ് എനിക്ക് നിന്നോട് പ്രിയമുണ്ട്, പ്രിയമുണ്ടെന്ന് 2 പറഞ്ഞു. 3rd ചോദിച്ചപ്പോ തകർന്നു പോയി. ഓ, ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവത്തിലെ ഒറ്റ ചോദ്യമോ 2 3rd ഈ രാത്രി ഉയർത്തപ്പെടുന്ന ചോദ്യത്തിന് മുമ്പിൽ, ഉപകർത്താവ് എനിക്ക് നിന്നോട് പ്രിയമുണ്ട്, നീ അറിയുന്നു എന്ന് പറയുവാൻ നമ്മൾ എത്ര പേർക്ക് കഴിയും? ലവ് ജീസസ് മോർ അൺകണ്ടീഷണലി. ആ സ്നേഹം അടുത്തത് നമ്മെ നടത്തേണ്ടത് എന്താണെന്നറിയാം? ഫോളോ ജീസസ് മോർ ക്ലോസ്ലി. സമയം തീർന്നുകൊണ്ട് ഞാൻ വിശദീകരിക്കാം. ഫോളോ ജീസസ് മോർ ക്ലോസ്ലി. And fourthly, strive to be more like Jesus. And finally, serve Jesus more passionately. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അതൊരിക്കലും വിട്ടുകളയുവാനായിട്ട് കഴിയുകയില്ല. Prepare us more for Jesus coming. കർത്താവിന്റെ വരവിന് വേണ്ടി ഒന്നുകൂടെ നമ്മെ തന്നെ ഒരുക്കാം.
ഈ ആഴത്തിന്റെ അനുഭവങ്ങൾ സഭയ്ക്ക്, ദൈവമക്കൾക്ക്, ദൈവദാസന്മാർക്ക് അനുഗ്രഹമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അവസരത്തിന് നന്ദി പറഞ്ഞ് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രൈസ് ദി ലോർഡ്.